Hi all, welcome to my channel Get to Know with me. Hey guys, അപ്പോൾ ഇതാണ് സ്മിറ്റനിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള നമ്മുടെ ട്രയൽ ഓർഡേഴ്സിൻ്റെ ബോക്സ്, അതായത് നമ്മുടെ ട്രയൽ ഓർഡേഴ്സിൻ്റെ പാർസൽ. ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്തായിരുന്നു. ഇപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഇതാണ് നമ്മുടെ ബോക്സ്. ഇങ്ങനെ ഒരു സ്ക്വയർ ബോക്സിലാണ് വന്നിരിക്കുന്നത്. ഇത് സൈഡിലായിട്ട് അവർ സ്മിറ്റൻ്റെ ആ ഒരു ഐക്കണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ തീം ഡിസ്കവർ ലൈഫ്സ് ലിറ്റിൽ ലക്ഷറിയസ് എന്ന തീമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ ഈ വലിയൊരു ബ്യൂട്ടി സംഭവം അല്ലെങ്കിൽ ബ്യൂട്ടീനെ പറ്റി ഭയങ്കര അറിവുള്ള ഒരാളൊന്നും അല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇതേ കണ്ടോ, നമ്മുടെ ഈ ബോക്സിനകത്ത് ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാം തന്നെ സാമ്പിൾ പ്രോഡക്റ്റ്സ് ആണ്. അത് ആദ്യം തന്നെ പറയണമല്ലോ, എല്ലാം സാമ്പിൾ പ്രോഡക്റ്റ്സ് ആണ്. അതായത് കുട്ടി കുട്ടി പ്രോഡക്റ്റ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതാണ്ട് 9 പ്രോഡക്റ്റ്സ് ഇതിനകത്തുണ്ട്. സോ നമുക്ക് ഓരോ പ്രോഡക്റ്റ്സ് ആയിട്ട് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മമാ എർത്തിൻ്റെ ഒരു ഫേസ് വാഷാണ്. ഇത് മമാ എർത്തിൻ്റെ വൈറ്റമിൻ സി ഫേസ് വാഷാണ് നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ്. ഇതെനിക്ക് ഭയങ്കര അധികം ഒരു എക്സ്പെക്റ്റേഷൻ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം ഞാൻ മമാ എർത്തിൻ്റെ ഒരു പ്രോഡക്റ്റ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. സോ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊള്ളാമായിരിക്കും എന്ന് ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഞാനിത് യൂസ് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം റിവ്യൂസൊക്കെ. 25 ഗ്രാമാണ് ഈ ഒരു സാമ്പിൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് നോക്കാം. നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് VLCCയുടെ സ്നിഗ്ഗ സ്കിൻ വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. ഇത് നമ്മൾ നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. എനിക്ക് VLCC എന്ന് പറയുന്നത് നല്ലൊരു ബ്രാൻഡായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ നോർമലായിട്ടുള്ള നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് VLCC എന്നുള്ളത്. സോ നമ്മൾ സാധാരണക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രാൻഡാണ്. ഇതൊന്നും നല്ലൊരു പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ കണ്ടൻറ്റൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ സെൻറ്റ് ഡിവൻസിൻ്റെ അലോവേര ജെല്ലാണ്. നമുക്കറിയാം അലോവേര ജെൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് അലോവേര ജെല്ലെന്ന് പറയുന്നത്. ഇതെനിക്ക് പേഴ്സണലി എനിക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ച ഒരു പ്രോഡക്റ്റാണ്. ഇച്ചിരിയേ ഉള്ളൂ, അതായത് സാമ്പിളാണല്ലോ, അറിയാമല്ലോ. സോ ഈ ഒരു ബ്രാൻഡ് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം എന്താണ് സംഭവം എന്ന്. ഇനി നാലാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ലിപ് ബാമാണ്. ഈ ലിപ് ബാം എന്ന് പറയുന്നത് ക്രോണോ കെയർ എന്ന ബ്രാൻഡിൻ്റെ ദ ഫ്രഷ് കിസ് എന്ന് പറയുന്ന ഒരു ലിപ് ബാമാണിത്. ഇതൊരു കൂളിംഗ് ലിപ് ബാമാണ്. അതായത് നമ്മുടെ ലിപ്പിലിട്ട് കഴിഞ്ഞാൽ ലിപ്പൊക്കെ നല്ല കൂളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. കണ്ടൻറ്റൊക്കെ നോക്കിയപ്പോൾ പെപ്പർമിൻറ്റിൻ്റെ ആ ഒരു കണ്ടൻറ്റൊക്കെ ഇതിലുണ്ട്. സോ ഈ ഒരു പ്രോഡക്റ്റും ഒരു വിധത്തിൽ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതും യൂസ് ചെയ്തിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാം. പാരബിൻ ഫ്രീ ആണ്, സിലിക്കൺ ആൻഡ് പാരബിൻ ഫ്രീ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ 5th പ്രോഡക്റ്റ്, അതായത് നമ്മുടെ 5ാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പ്ലമ്മിൻ്റെ ഒരു ബോഡി മിസ്റ്റാണ്. ഇത് പ്ലമ്മിൻ്റെ ഹവായൻ റുബ എന്ന് പറയുന്ന ഒരു ബോഡി മിസ്റ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല, നല്ലൊരു സ്മെല്ലുള്ള ഒരു പ്രോഡക്റ്റാണ്. എല്ലാവർക്കും ഈ സ്മെൽ ഇഷ്ടപ്പെടണം എന്നില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് കാഷ്വൽ ഡെയിലി വെയർ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്മെല്ലുള്ള ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്കിത് ഓക്കെ ആയിട്ടേ തോന്നിയുള്ളൂ, ഒരു മീഡിയം ആയിട്ടേ തോന്നിയുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടുമായിരിക്കും. എന്തൊക്കെയായാലും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാലോ. അപ്പം ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേക്കുക. കുഴപ്പമില്ലാത്തൊരു പ്രോഡക്റ്റായിട്ട് തോന്നി എനിക്ക്. സോ ഇത്രയാണ് എൻ്റെ 5 പ്രോഡക്റ്റ്സ്, അതായത് ഞാൻ എൻ്റെ ട്രയൽ പോയിൻറ്റ്സ് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള 5 പ്രോഡക്റ്റ്സ്. ഇനി ഈ ബോക്സിലുള്ള പ്രോഡക്റ്റ്സ്, അതായത് 9 പ്രോഡക്റ്റ്സ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഇനി ഈ ബോക്സിലിരിക്കുന്ന ഇത്രയും പ്രോഡക്റ്റ്സാണ് എനിക്ക് ഫ്രീ ആയിട്ട് അവർ നമുക്ക് തന്നത്. ഇത് മമാ എർത്തിൻ്റെ ഒരു ഹെയർ കിറ്റാണ്. അതായത് 4 പ്രോഡക്റ്റ്സ് വരുന്ന ഒരു ഹെയർ കിറ്റാണ്. ഇതിനകത്ത് ഷാമ്പൂ ഉണ്ട്, കണ്ടീഷണറുണ്ട്, ഹെയർ ഓയിലുണ്ട്, ഒരു ഹെയർ മാസ്കും ഉണ്ട്. ഈ 4 കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. സോ ഇത് ഞാൻ 1 by 1 ആയിട്ട് ഓരോന്ന് കാണിച്ചു തരാം. സോ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മമാ എർത്തിൻ്റെ ഒനിയൻ ഷാമ്പൂ ആണ്.
ഇത് വന്നിട്ട് ഒരു ഹെയർ ഫോൾ കൺട്രോളർ ഷാമ്പൂ ആണ്. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാമ്പൂ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതായത് 99 rupees എന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്, എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം. അതേ കണ്ടോ, ഇത്രയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. അതായത് ഒരു 25 ml ആണ് ഈ ഒരു സ്മോൾ പാക്കിലുള്ളത്, ഈ സ്മോൾ ട്യൂബിലുള്ളത്. ഓക്കെ, ഇതൊക്കെ എന്തൊക്കെയായാലും ഞാനിതൊന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങളോട് ഇതിൻ്റെ റിവ്യൂ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ കിറ്റിലെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇനി നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് നമ്മുടെ മമാരത്തിൻ്റെ തന്നെ ഓണിയൻ കണ്ടീഷണറാണ്. ഇതെല്ലാം ഹെയർ ഫോൾ കൺട്രോളിങ്ങിനുള്ള കണ്ടീഷണറാണ്. കണ്ടോ, ഇതും 99 rupees തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കണ്ടൻറ്റൊക്കെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതും നമുക്ക് 25 ml തന്നെയാണ് ഈ ഒരു ട്യൂബിലും വരുന്നത്. സെയിം അളവ് തന്നെയാണ് രണ്ടിലും, അതായത് ഷാമ്പും കണ്ടീഷണറും എല്ലാം സെയിം അളവിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇത് കോക്കനട്ട് എക്സ്ട്രാക്റ്റ് ഉള്ള ഒരു ഷാമ്പു ആണ്, അതായത് ഒനിയൻ ആൻഡ് കോക്കനട്ട് എക്സ്ട്രാക്റ്റുള്ള കണ്ടീഷണറാണ്, ഷാമ്പു അല്ല. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. ഇനി നമ്മുടെ തേർഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മമാരത്തിൻ്റെ തന്നെ ഒനിയൻ ഹെയർ ഓയിലാണ്. ഇത് മമാരത്തിൻ്റെ കിറ്റാണല്ലോ, അതിൻ്റെ എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്നറിയാം, എന്നാലും ഒന്നുകൂടി പറഞ്ഞതാണ്. മമാരത്തിൻ്റെ ഒരു ഹെയർ ഓയിലാണിത്, ഒനിയൻ ഹെയർ ഓയിലാണ്. ഇത് വളരെ കുട്ടി സംഭവമാണ് കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ, സാമ്പിളാണല്ലോ, അതുകൊണ്ടാണ്. സോ ഇതിനും 99 rupees തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് പ്രോഡക്റ്റ്. ആൻഡ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മമാരത്തിൻ്റെ ഒരു ഹെയർ മാസ്ക് ആണ്. ഇത് വന്നിട്ട് ഒനിയൻ ഓയിലും പിന്നെ ഓർഗാനിക് ബാംബു വിനീഗറും ആണ് ഇതിൻ്റെ കണ്ടൻറ്റ് വരുന്നത്. ഇതും ഹെയർ ഫോൾ കൺട്രോളിങ്ങിനുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. ബാക്കിൽ കണ്ടോ 99 rupees എന്ന് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് 4 പ്രോഡക്റ്റ്സ് ആണ് അവർ നമുക്ക് മമാരത്തിൻ്റേതായിട്ട് തന്നിട്ടുള്ളത്. എല്ലാത്തിനും 99 rupees ഒരു സാമ്പിളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതും 25 ml തന്നെയാണ് ഉള്ളത്, ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. സോ ഇതും ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് റിവ്യൂ പറയുന്നതായിരിക്കും. സോ ഇത്രയാണ് നമ്മൾ സ്മിറ്റനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫ്രീ ട്രയൽ പ്രോഡക്ട്സ്. ഇതേപോലെ നിങ്ങൾക്കും പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിലുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താങ്ക്